ന്യൂനപക്ഷത്തിൽ നിന്ന് ന്യൂനപക്ഷത്തിന് ഒരു അവഗണന ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഭരണഘടനാപരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സേഫ് ഗാർഡ്സ് എന്ന് പറയുന്നത് പോലെയാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ വന്നത്. അല്ലാതെ ഭൂരിപക്ഷത്തിനില്ലാത്ത അവകാശങ്ങൾ ന്യൂനപക്ഷത്തിന് ഉണ്ടെന്നുള്ള നിലയിൽ അത് വ്യാഖ്യാനിക്കപ്പെടുന്നില്ലേ? ഭൂരിപക്ഷത്തിന് സ്വയം സംരക്ഷിക്കാൻ സാധിക്കും, ന്യൂനപക്ഷത്തിന് സ്വയം സംരക്ഷിക്കാൻ സാധിക്കില്ല. അത് അതുകൊണ്ട് അവർക്ക് പരിരക്ഷ നൽകുക, ഒരു ഭദ്രതാബോധം നൽകുന്നു എന്നുള്ളതല്ലാതെ കൂടുതൽ അവകാശങ്ങൾ അതിനകത്തില്ല. ഇപ്പം ഇവിടെ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ മുന്നിൽ നിൽക്കുന്ന സമുദായമാണ് ക്രൈസ്തവ സമുദായം. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ പ്രത്യേക അവകാശങ്ങൾ കൈവരുന്നത് ശരിയല്ല എന്ന് പ്രബലമായ ഒരു സമൂഹം വിശ്വസിക്കുന്നു. ന്യൂനപക്ഷ സംരക്ഷണം നൽകുന്നത് അവരുടെ സംസ്കാരം നിലനിർത്താനായിട്ട്, അവരുടെ മതവിശ്വാസവും ധാർമ്മികതയും കൈമാറി കൊടുക്കാനായിട്ട് അവസരം ലഭിക്കുവാനായിട്ടാണ്. അത് സാമ്പത്തിക ശേഷി ഉയർന്നാലും പരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് സാമ്പത്തിക ശേഷിയുടെ കാര്യമല്ല, അത് ഈ സംസ്കാരം കൈമാറുന്നതിൻ്റെ ഒരു വശമാണ്. ക്രൈസ്തവ സമുദായങ്ങൾക്ക് മറ്റ് സമുദായങ്ങൾക്കിടയിൽ കുറച്ച് ഗുഡ് വില്ലുണ്ട്. അത് മറ്റാരും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ചെയ്ത് നേടിയെടുത്തതാണ്. അഗതി മന്ദിരങ്ങൾ നടത്തിയോ, നല്ല ആശുപത്രികൾ നടത്തിയോ ഒക്കെ. പക്ഷെ ഇപ്പോൾ അത് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എല്ലാം കച്ചവട മനസ്ഥിതി കൊണ്ടാണ് എന്നതാണ്. അതിനെക്കുറിച്ച് ബോധവാനാണ്. അടുത്തറിയാവുന്ന ആളുകൾക്ക് ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അന്യായമാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഉദാഹരണമായിട്ട് ഈ ന്യൂനപക്ഷ അവകാശത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവ വിദ്യാലയങ്ങളുടെ കാര്യം പറയുന്നു. ഈ അവസരത്തിലൊക്കെ NSS ജനറൽ സെക്രട്ടറി ആയി നാരായണ പുണിക്കർ, അത് അവരുടെ കാര്യമാണ്, അവരുടെ അവകാശമാണെന്നുള്ള കാര്യം സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ അടുത്ത് പരിചയമുള്ള ആളുകൾ, അടുത്ത ക്രൈസ്തവരെ അറിയാവുന്ന ആളുകൾക്ക് പിന്നെ ആ ഒരു ചിന്ത അധികം വളർന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതേ സമീപനം SNDP ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശിൽ നിന്ന് ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയത്തിലൊരു പതിവാണ്, ആരെയെങ്കിലും എതിർക്കാനുണ്ടെങ്കിലേ ആളുകളെ ഒരുമിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പം ക്രൈസ്തവരെ സംബന്ധിച്ചുള്ള വിദ്യാഭ്യാസമായിട്ടും കുറേ എല്ലാം സാമ്പത്തികമായിട്ടും മുൻപോട്ട് പോയിട്ടുള്ളതുകൊണ്ട് അവരേതാണ്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ആധിപത്യമുണ്ട്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഗവർണറെടുത്തിട്ടെന്ന് പറയുക എളുപ്പമാണ്. അത് മറ്റാളുകളെ യോജിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണെന്ന് അദ്ദേഹം ചിന്തിക്കുന്നതുകൊണ്ടാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിൽ അടുത്തുള്ള ആൾ പറഞ്ഞിട്ടുണ്ട്. ശരിയാണെന്ന് വിചാരം പാടില്ല. ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ പോലും ചിലർക്കുള്ള ഒരു ചിന്ത, ഒരുപക്ഷെ ക്രൈസ്തവ വിശ്വാസത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ കൈവരുന്നു എന്നതാണ്. സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ശുശ്രൂഷയുടെ ഒരു സ്ഥായിയായിട്ടുള്ള രൂപമാണ്. അതില്ലാതെ നമുക്ക് ശുശ്രൂഷ നിർവഹിക്കാനായിട്ട് സാധിക്കത്തില്ല. ഒരു വ്യക്തിപരമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്നത് ക്രമീകൃതമായിട്ടുള്ള രീതിയിൽ സ്ഥായിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് സ്ഥാപനങ്ങളും സംഘടനകളും സംവിധാനങ്ങളും ഇല്ലാതെ പറ്റില്ല. അത് മനസ്സിലാക്കാതെ ഇപ്പം ഈ സ്ഥാപനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിനെ മാത്രമാണ് ലക്ഷ്യമാക്കുന്നത് വിചാരിക്കും. പക്ഷേ വാസ്തവത്തിൽ ക്രൈസ്തവർ ഈ സ്ഥാപനങ്ങൾ നടത്തുന്ന ഉദ്ദേശം, അതിൻ്റെ ഫലം ആളുകൾക്ക് ലഭ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശം ആളുകൾക്ക് കഴിയുന്നിടത്തോളം വിദ്യ പകർന്നു കൊടുക്കാനും അതോടൊപ്പം അവർക്ക് ധാർമ്മികതയും എല്ലാം പിന്നെ പഠിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകണമെന്നുണ്ട്. അപ്പോൾ അവിടെ ആളുകളുടെ ഉയർച്ചയ്ക്ക് വലിയൊരു ഘടകമാണെന്ന് കാണുന്നുണ്ട്. അവിടെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് ശരിയായി. കുറച്ച് അൽമായരുടെ ഇടയ്ക്കുള്ള ഒരു ചിന്ത പിതാവിൻ്റെയും ശ്രദ്ധയിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. അതായത് ക്രൈസ്തവ അവകാശങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി സഭ പോരാടുന്നു. പക്ഷേ സഭയിലെ തന്നെ ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ ചെല്ലുമ്പോൾ അതിൻ്റെ ആനുകൂല്യമൊന്നും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ കിട്ടുന്നില്ല, അവർക്ക് പൈസ കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ അത് സഭയ്ക്കുള്ളിൽ തന്നെ ഒരു അമർഷം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള വാസ്തവം. പലപ്പോഴും ആളുകൾ, നമ്മുടെ ഇവിടെ ആളുകൾ വാസ്തവത്തിൽ ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നുണ്ട്. ഫീസ് കൊടുക്കേണ്ടി വരുന്നത് ഒരു പ്രയാസമാണ്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ, അത് അതിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കണമെങ്കിൽ സർക്കാർ അതിനെ അനുഭാവത്തോടെ കാണണം. മുഴുവൻ മുതൽ സർക്കാർ മുടക്കണമെന്ന് ഞാൻ പറയില്ല. പുതിയ ഒരു ഒരു ആധുനിക ലോകത്തിലെ ഒരു പരിഗണന, ഇന്നുള്ള മാതാപിതാക്കന്മാർ മാത്രമല്ല ഇന്ന് പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന കുട്ടികളും അതിൻ്റെ ഭാരം വഹിക്കണം. അതുകൊണ്ടാണ് ഈ ലോൺ സമ്പ്രദായം പല സ്ഥലങ്ങളിലും വന്നിട്ടുള്ളത്. വാസ്തവത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പഠിക്കുന്ന പല കുട്ടികളും ഈ ലോൺ സമ്പ്രദായത്തിൽ പഠിക്കുന്ന ആളുകളാണ്. കാരണം അവരും പിന്നീട് ചെയ്യാൻ അവർക്ക് സാധിക്കും. കാരണം ഇപ്പം നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ ആണെങ്കിൽ കഴിഞ്ഞ 2-3 കൊല്ലങ്ങളായിട്ട് അവർ പാസ്സായിട്ടുള്ള ആളുകൾ മുഴുവൻ അവർക്ക് ജോലി ഉടനെ കിട്ടുകയാണ്. അപ്പോൾ അവർക്ക് ഒരു ഭാഗം വഹിക്കാൻ സാധിക്കും. തീർത്ത പാവപ്പെട്ട ആളുകൾക്ക് തീർച്ചയായിട്ടും സർക്കാരും സഹായിക്കേണ്ടതാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾ ഏതാനും വർഷങ്ങൾ കൊണ്ട്, ഇപ്പോൾ സെയിൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് വളരെയധികം ഫീസ് കുറച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് വലിയൊരു കോർപ്പസ് ഫണ്ട് രൂപീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുറച്ചെല്ലാം അവരുടെ സ്ഥലം വിറ്റും, അതുപോലെ തന്നെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊന്ന് ശേഖരിച്ചും വലിയൊരു സംഖ്യ അവർക്ക് കോർപ്പസായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ സാധിക്കും. ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ വളർന്നു വരാൻ അനുവദിക്കുകയാണെങ്കിൽ കാലക്രമത്തിൽ കൂടുതൽ സ്കോളർഷിപ്പ് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ചെയ്യേണ്ടത് സർക്കാർ കൂടെ ഇതിന് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സഹായം നൽകാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഈ പരാതികളോട് ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ സ്വാശ്രയ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അവരുടെ ഒരു ഫീസ് സമ്പ്രദായം ഇല്ലാതെ പറ്റില്ല. പാവപ്പെട്ടവരെ എങ്ങനെ സഹായിക്കാമെന്നുള്ള കാര്യത്തിൽ സൗഹാർദ്ദപരമായിട്ടൊന്ന് ചർച്ച ചെയ്യാമെങ്കിൽ
പല മാർഗങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാവുന്ന. എൻട്രൻസ് പരീക്ഷ എന്നുള്ള സമ്പ്രദായം ഇല്ലാതിരിക്കുകയാണ് നല്ലതെന്ന് പിതാവിന് തോന്നുന്നുണ്ടോ? ഒരു വിധത്തിൽ അങ്ങനെ പറയാൻ സാധിക്കും. എൻട്രൻസ് എക്സാമിനേഷന് ചില ഗുണങ്ങളുണ്ട്. പക്ഷേ ഈ ഹയർ സെക്കൻഡറി മാർക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കണക്കിൽ എടുക്കുകയാണെങ്കിൽ, നമുക്കത് വെച്ചുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ, ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ ആളുകൾക്ക് പ്രാതിനിധ്യം കിട്ടും, സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആളുകൾക്ക് പ്രാതിനിധ്യം കിട്ടും. ആ മാർക്ക് ലിസ്റ്റ് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒറീസയിലെ സംഭവങ്ങളിലേക്ക് പശ്ചാത്തലത്തിൽ ഈ മതപരിവർത്തനം എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ചു മാത്രം ചെയ്യേണ്ടതാണ് എന്നൊരു ബോധ്യം സഭയ്ക്ക് വരുന്നുണ്ടോ? തീർച്ചയായിട്ടും അത് വാസ്തവത്തിൽ നിർബന്ധിച്ചൊരു മതപരിവർത്തനം ഒരിടത്തും നടന്നിട്ടില്ല. പിന്നെ ഇപ്പം ഇവിടുത്തെ ഈ ട്രൈബൽ സിസ്റ്റത്തിലൊക്കെ ഒരു ട്രൈബിൻ്റെ ലീഡർ ഒരു മതവിശ്വാസം സ്വീകരിച്ചാൽ മറ്റാളുകൾ പിന്തുടരുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നതാണ്. തീർച്ചയായിട്ടും മതപരിവർത്തനം എന്ന് പറയുന്നത് പ്രലോഭിപ്പിച്ചോ നിർബന്ധിച്ചോ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് മനസാക്ഷിയുടെ തിരിവാണ്, ഒരു മാനസാന്തരമാണ്. അതല്ലാതെ വെറും ഒരു പക്ഷേ അത് മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗവുമാണ്. കാരണം നമ്മളുടെ ഭരണഘടന പറഞ്ഞു വെച്ചിരിക്കുന്നതിന് പിന്നെ റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്നത് ടു പ്രൊഫസ് ആൻഡ് ടു പ്രോപ്പഗേറ്റ്. അപ്പോൾ നമ്മുടെ മതവിശ്വാസം, നമ്മളറിയുന്ന സത്യം, മനുഷ്യർക്ക് ആവശ്യമാണെന്ന് കരുതുന്ന സത്യം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആവശ്യമാണ്. നിഷേധിക്കുന്നത് ശരിയാവില്ല, പക്ഷേ അതൊരു തരത്തിലും അമിതമായിട്ടുള്ള സ്വാധീനമോ അല്ലെങ്കിൽ പ്രലോഭനമാകാൻ പാടില്ല എന്നുള്ളത് സഭയുടെ നിരന്തരമായിട്ടുള്ള പ്രബോധനം. ജീവിതത്തിലേക്ക് ഒരു ആത്മപരിശോധന നടത്തിയാൽ ഏതെങ്കിലും നിലപാടുകൾ എടുത്തതിൽ അത് വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആരാധനക്രമം ഉൾപ്പെടെ ചിലപ്പോഴൊക്കെ ഒരുപക്ഷേ വാക്കുകൾ അധികമായി പോവുകയോ അല്ലെങ്കിൽ ആളുകൾക്ക് മുറിവുണ്ടാകുന്ന രീതിയിൽ സംസാരിച്ച് പോയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. ആളുകൾക്ക് അത്രയും പ്രയാസം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പിന്നെ കൂടുതൽ ഒരു വിഷയ കരുതലോടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നെങ്കിൽ ചിന്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ എടുത്ത നിലപാടുകൾ മൗലികമായിട്ട് മാറ്റം വരുന്നുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആരാധനക്രമം ഉൾപ്പെടെയുള്ള കാര്യം അല്ല, കുറച്ചെങ്കിലും കരുതലില്ലാതെ പോയി എന്ന് സ്വയം കണ്ടെത്തിയത് ഏത് കാര്യത്തിലാണ്? ഒരുപക്ഷേ പിന്നെ സംസാരത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിലപാടുകൾ വ്യക്തമാക്കുന്നതിൽ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങളിലായിരിക്കാം എനിക്ക് അറിയാൻ പാടില്ല. എടുത്ത നിലപാടുകൾ ചിന്തിച്ചുറപ്പിച്ചെടുത്ത നിലപാടുകൾ എന്നാണ് എനിക്ക് തോന്നിയത്. ആരാധനക്രമത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്താണെങ്കിലും എല്ലാം മിക്കവാറും എനിക്ക് നിലപാടുകൾ തെറ്റില്ല, പക്ഷേ ഒരുപക്ഷേ എൻ്റെ ബലഹീനതകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ നിലപാടുകളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. വളരെ നന്ദി.